ഒരു വെറൈറ്റി റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. മട്ടൺ മക്രോണി. മട്ടൺ കറി ഉണ്ടാക്കിയിട്ട് അതിൽ മക്രോണിയൊക്കെ മിക്സ് ചെയ്തിട്ട് എടുക്കുന്ന ഒരു റെസിപ്പിയാണിത്. ഇത് കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു ഡിഷാണ്. അപ്പോൾ എല്ലാവർക്കും ഫൈവേഴ്സ് ക്രിയേഷൻസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മട്ടൻ്റെ കറി ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ചിക്കൻ കറി വെച്ചിട്ടും ഈ സെയിം റെസിപ്പി നമുക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. കിഡ്സ് പാർട്ടിയൊക്കെ ഉണ്ടാകുമ്പോൾ അതിൽ സെർവ് ചെയ്യാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണിൽ ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് വെച്ചാൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം. മട്ടൻ കറി റെഡിയാക്കാൻ വേണ്ടിയിട്ട് ആദ്യം കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് നന്നായി ചൂടാക്കി എടുക്കുക. അതിലേക്ക് ഒരു അരക്കപ്പ് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് ഇനി കുറച്ച് ഓൾ സ്പൈസസ് ഇട്ട് കൊടുക്കുക. ഒരു കഷ്ണം പട്ട ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തതാണ് ഞാനിത്. ഒരു 4 ഗ്രാമ്പു, 2 ഏലക്ക, ബേ ലീഫ്, ഇതെല്ലാം ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇനി ഉള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. മീഡിയം സൈസിലുള്ള ഒരു 5 ഉള്ളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഉള്ളി വാടാൻ ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് നമുക്കിത് വാട്ടിയെടുക്കാം. ഉള്ളി ഗോൾഡൻ കളർ ആകുന്നത് വരെ വഴറ്റിയെടുക്കാം. കുറച്ച് നേരം ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുത്തതിന് ശേഷം തുറന്ന് വെച്ചിട്ട് വഴറ്റിയെടുത്താൽ മതി. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഉള്ളി വാട്ടിയെടുക്കുക. ഇടയ്ക്കിടയ്ക്ക് കൂട്ടിയും കുറച്ചും കൊടുത്താൽ മതി. അല്ലെങ്കിൽ ചെറിയ തീയിൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സമയം എടുക്കും ഉള്ളി വാടി കിട്ടാൻ. ഉള്ളിതാ വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ റോസ് സ്മെല്ല് മാറുന്നത് വരെ വഴറ്റിയെടുക്കാം. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഒരു 2.5 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. 3/4 ടേബിൾ സ്പൂണ് മുളക് പൊടി, 1/2 ടീസ്പൂണ് മഞ്ഞൾ പൊടി, 1 ടേബിൾ സ്പൂണ് ഗരം മസാല, 1/2 ടീസ്പൂണ് കുരുമുളക് പൊടി. നിങ്ങൾക്ക് നല്ല എരിവ് വേണമെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടിയുടെ അളവ് കൂട്ടിയെടുത്തോളൂ. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. മസാലയുടെ പച്ചമണമെല്ലാം മാറി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 തക്കാളി ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുക്കുക. നന്നായി ഇളക്കിയിട്ട് എണ്ണ തെളിയുന്നത് വരെ വഴറ്റിയെടുക്കുക. നന്നായി വാടി നല്ല മൂത്ത മണം വരുന്നത് വരെ വാട്ടിയെടുക്കണം. മസാല എല്ലാം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മട്ടൺ ഇട്ട് കൊടുക്കുക. ഞാൻ 1 കിലോ മട്ടനാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായി കഴുകി ഉപ്പും വിനീഗറൊക്കെ ഇട്ടിട്ട് നന്നായി കഴുകി എടുത്തിട്ടുണ്ട്. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. 2 തണ്ട് കറിവേപ്പില, ഒരു 3 പച്ചമുളക്. ഇത് കട്ട് ചെയ്തിട്ടൊന്നുമില്ല, അങ്ങനെ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. എല്ലാം ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. കുക്കർ ക്ലോസ് ചെയ്യാതെ തന്നെ ഇങ്ങനെ ചെറുതായി മൂടി വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് നമുക്ക് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ 2-3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഗ്രേവിക്ക് ആവശ്യമായ വെള്ളവും ചേർത്തിട്ട് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ 1 കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് 3-4 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കുക. നിങ്ങൾ എടുക്കുന്ന കുക്കറിൻ്റെയും നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന മട്ടനും അനുസരിച്ചിട്ട് വേവിൽ വ്യത്യാസം വരും. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ ഒരു 2-3 വിസിൽ വരെയാണ് വേവിക്കുന്നത്. അതിനുശേഷം കാണിക്കാം. മട്ടൻ ഇപ്പോൾ വെന്തിട്ട് ഞാൻ തീയെല്ലാം ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇനി നമുക്ക് മക്രോണി പുഴുങ്ങിയെടുക്കാം. അതിന് വേണ്ടിയിട്ടൊരു വലിയ പാത്രത്തിൽ കുറച്ചധികം വെള്ളം വയ്ക്കുക. എന്നിട്ട് അതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് വെള്ളം നന്നായി തിളച്ചതിന് ശേഷം നമുക്കിതിലേക്ക് മക്രോണി ഇട്ടിട്ട് പുഴുങ്ങിയെടുക്കാം. അപ്പോൾ അതാ വെള്ളം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 3-4 കപ്പ് മക്രോണി ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇതൊരു 4 കപ്പോളം എടുത്തിട്ടുണ്ട്. ഈ ഒരു സൈസിലുള്ള മക്രോണിയാണിത്. ചെറിയ ടൈപ്പിലുള്ളതാണ്. നിങ്ങളുടെ കയ്യിൽ ഏതാണുള്ളതെങ്കിൽ അതെടുത്തോളൂ. ഏത് സൈസിലുള്ളതായാലും കുഴപ്പമൊന്നുമില്ല. ഇതിലേക്ക് ഒരല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഒരു 2 ടീസ്പൂണോളം ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇത് മക്രോണി പരസ്പരം ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് നന്നായി പുഴുങ്ങിയെടുക്കുക. മക്രോണി കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് സ്ട്രെയിൻ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ മട്ടൻ കറി കുക്കായിട്ടുണ്ട്. ചാറെല്ലാം നന്നായി കുറുകി വന്നിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ മക്രോണിയിൽ മിക്സ് ചെയ്യണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ മട്ടൻ കറി ഉണ്ടാക്കി നോക്കൂ. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു മട്ടൻ കറിയാണിത്. ഇനി നമുക്കിത് മക്രോണിയിൽ മിക്സ് ചെയ്തെടുക്കാം. ഞാൻ ഒരു വലിയ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മട്ടൻ കറി ഒഴിച്ചു കൊടുക്കാം. പാർട്ടിക്കൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയൊരു ഡിഷാണിത്. ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. മട്ടൻ കറി ആവശ്യത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. നമുക്ക് തീ കത്തിച്ച് കൊടുക്കാം. ഇതിലിട്ടിട്ട് ഒന്ന് നന്നായി ചൂടാക്കിയെടുക്കാം. അല്ലെങ്കിൽ ഒന്ന് മട്ടൻ കറിയും മക്രോണിയും ആയിട്ട് ഒന്ന് യോജിക്കുന്നത് വരെ വറ്റിച്ചെടുക്കാം. ഒന്ന് തിളച്ച് വറ്റി വരുന്നത് വരെ നമുക്ക് തീ കത്തിച്ച് കൊടുക്കാം. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഗ്രേവിയൊക്കെ മക്രോണിയിൽ നന്നായി പിടിച്ച് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇതിന് മുകളിൽ ഒരല്പം ഗരം മസാല തൂവി കൊടുക്കാം. ഗ്രേവിയുമായിട്ട് നന്നായി മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ നിർത്തി കൊടുക്കാം. ഇനി ഇതിന് മുകളിൽ ഒരു സവാളയും തക്കാളിയും ചെറുതാക്കി കട്ട് ചെയ്തിട്ട് കൈകൊണ്ട് നന്നായി തിരുമ്മിയിട്ട് ഇതിന് മുകളിൽ ഇട്ട് കൊടുക്കാം. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തോളൂ. എന്നിട്ട് നമുക്ക് ചൂടോടുകൂടി തന്നെ സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തിട്ട് ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.